അസ്സലാമു അലൈക്കും. സബീന സോമലി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. കഫക്കെട്ടിനും അതുപോലെ തന്നെ വിട്ടുമാറാത്ത ചുമയ്ക്കും നമുക്ക് കുടിക്കാൻ പറ്റിയ നല്ലൊരു മരുന്നുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഒറ്റത്തവണ കഴിച്ചാൽ മതി, നമ്മുടെ ചുമ നല്ലതുപോലെ മാറിക്കിട്ടും. അതുപോലെ തന്നെ നമുക്കിത് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാവുന്നതാണ്. ധൈര്യമായിട്ട് നമുക്കിത് കുഞ്ഞുങ്ങൾക്കും കൊടുക്കാവുന്നതാണ്. ഇതിന് വേണ്ടത് നമ്മുടെ അടുക്കളയിലുള്ള കുഞ്ഞുള്ളി എന്ന് പറയുന്ന ഉള്ളി ഉണ്ടല്ലോ, നമ്മൾ കറികൾക്കെല്ലാം ഉപയോഗിക്കുന്ന ഉള്ളി, ആ ഉള്ളിയാണ് ഇതിന് മെയിനായിട്ടും വേണ്ടത്. ആദ്യം നമുക്ക് കുറച്ച് ഉള്ളി നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഉള്ളിയുടെ തൊലി കളയുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഉള്ളിയുടെ തൊലി മാത്രം കളഞ്ഞാൽ മതി. പുറത്തുള്ള ജസ്റ്റ് ആ കരിന്തൊലി മാത്രം കളഞ്ഞാൽ മതി. തൊലിയോട് ചേർന്നിരിക്കുന്ന ഭാഗത്താണ് കൂടുതൽ ഔഷധ ഗുണമുള്ളത്. അതുകൊണ്ട് നമുക്ക് തൊലി കളയുമ്പോൾ ഇതുപോലെ ജസ്റ്റ് പുറംതൊലി മാത്രം കളഞ്ഞാൽ മതി. ഇങ്ങനെ തൊലി പോയി കിട്ടാനായിട്ട് നമുക്ക് ഈ ഉള്ളിനെ ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ടിട്ട് ഇതുപോലെ ഒലിച്ചെടുക്കുകയാണെങ്കിൽ ഇതിൻ്റെ പുറത്തുള്ള ആ കരിന്തൊലി മാത്രമേ പോകുള്ളൂ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ നല്ലതായിട്ട് വൃത്തിയാക്കി എടുക്കാം. ചില ഉള്ളിക്കൊക്കെ ഇങ്ങനെ പുറംതൊലിയുടെ അകത്ത് കറുത്ത ഭാഗം കാണാറുണ്ട്. അങ്ങനെ വരുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി എടുത്താൽ മതി. അങ്ങനെ കറുത്ത ഭാഗം കണ്ടതുകൊണ്ട് വീണ്ടും തൊലി ഒലിക്കേണ്ടതില്ല. തൊലിയുടെ അടുത്തുള്ള ഭാഗത്താണ് ഔഷധ ഗുണം കൂടുതലുള്ളത്. അതുകൊണ്ട് കറുത്ത ഭാഗം കഴുകി കളഞ്ഞാൽ മതി. എന്നിട്ട് ഇതുപോലത്തെ ഒരു കല്ലിൽ ഉള്ളി നന്നായിട്ടൊന്ന് ചതച്ചെടുക്കണം. നമുക്ക് ഉള്ളിയുടെ നീര് മാത്രമേ ആവശ്യമുള്ളൂ. ഇനി ഇതുപോലെ കല്ലില്ലാത്തവരാണെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. ഒരുപാട് അരഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. നമുക്ക് ഉള്ളിയുടെ നീര് മാത്രമാണ് വേണ്ടത്. ഉള്ളിയെല്ലാം നമുക്ക് ചതച്ചെടുത്തിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കണം. ഇനി ഉള്ളിനീര് കിട്ടുന്നില്ല എന്ന് വെച്ച് ഇതിലേക്ക് വെള്ളം ഒഴിക്കാൻ പാടില്ല. ഉള്ളിനീര് തന്നെയാണ് നമുക്ക് വേണ്ടത്. ഒട്ടും വെള്ളം ചേർക്കാനോ നമ്മൾ പിഴിഞ്ഞെടുക്കുന്ന പാത്രത്തിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാകാനോ പാടില്ല. ചതച്ചെടുത്ത ഉള്ളി നമുക്ക് ഒരു അരിപ്പയിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാം. കുറച്ചധികം ഉള്ളി ചതയ്ക്കേണ്ടി വന്നാലും ഇതിലേക്ക് അല്പം പോലും വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിച്ചാൽ ഇതിൻ്റെ ഗുണം കിട്ടില്ല. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഈ ഉള്ളിയുടെ നീര് തന്നെ എടുക്കണം. ചുമയും ജലദോഷമൊക്കെ തുടങ്ങിയതേ ഉള്ളെങ്കിൽ ഇത് ഒരു നേരം കുടിച്ചാൽ തന്നെ മതിയാകും. നന്നായിട്ട് മാറുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഒരു 3-4 ദിവസമായിട്ട് ചുമയും ജലദോഷമൊക്കെയാണ്, കുറച്ചല്പം പഴകിപ്പോയ ചുമയും കഫക്കെട്ടും ഒക്കെ ആണെങ്കിൽ 3 ദിവസം 3 നേരം ഇത് ഉണ്ടാക്കി കുടിച്ച് നോക്കൂ. അപ്പം നിങ്ങൾക്ക് വ്യത്യാസം കാണാൻ പറ്റും. നന്നായിട്ട് മാറുന്നതാണ്. എത്ര വിട്ടുമാറാത്ത ചുമയും ഇതൊരു 3 നേരം 3 ദിവസം കഴിച്ചാൽ നന്നായിട്ട് കുറയുന്നതാണ്. ഇതുണ്ടാക്കാനും പാടില്ല. നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ മാത്രം മതിയല്ലോ. മടി പിടിക്കാതെ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി കുടിച്ച് നോക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ തേനും കൂടി ചേർക്കണം. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനാണെങ്കിലാണ് 1 ടേബിൾ സ്പൂൺ തേനും 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ കുട്ടികൾക്ക് ഇതിൻ്റെ ഉള്ളിനീരിൻ്റെ ടേസ്റ്റൊന്നും വരില്ല ഇത് കുടിക്കുമ്പോൾ. ഇനി വലിയവർക്കാണെങ്കിൽ തേൻ അല്പം കുറച്ചിട്ട് കുരുമുളക് പൊടി അല്പം കൂട്ടിയാൽ നന്നായിരിക്കും. ഏറ്റവും നല്ലത് നല്ല നാടൻ തേൻ കിട്ടുവാണെങ്കിൽ മേടിച്ച് വെച്ചിട്ട് മരുന്നിനൊക്കെ ഉപയോഗിക്കുമ്പോൾ അത് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. തേനൊക്കെ നല്ല ഔഷധ ഗുണമുള്ളതാണ്. വിട്ടുമാറാത്ത ചുമയൊക്കെ പിടിച്ചു കെട്ടിയതുപോലെ നിർത്തുന്ന ഒരു ഔഷധ ഗുണമുള്ളതാണ് തേനും. അപ്പോൾ ഇത് 3ഉം കൂടി ഇതുപോലെ മിക്സ് ചെയ്ത് കുടിച്ചാൽ എത്ര മാറാത്ത ചുമയും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതാണ്. ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിത് ഉപകാരപ്പെടുന്നതാണെന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കരുത്. ഈ ചെറിയ ഉള്ളിയുടെയും തേനിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ ഔഷധ ഗുണം നമുക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ജലദോഷമോ ചുമയോ കഫക്കെട്ടോ ഒക്കെ വരികയാണെങ്കിൽ
അപ്പോൾ തന്നെ ഇരുന്ന് ഉണ്ടാക്കി നോക്കി കുടിച്ച് നോക്കൂ. നിങ്ങൾക്ക് അപ്പോൾ അന്ന് തന്നെ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് മനസ്സിലാവുന്നതാണ്. ഇതിന് മുന്നിലത്തെ വീഡിയോയിൽ ഞാൻ ഷുഗർ പേഷ്യൻറ്റിൻ്റെ ഷുഗർ കുറയാനായിട്ടുള്ള കുറേ ഹോം റെമഡീസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷുഗർ കുറയണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ ഒരു 350 ഒക്കെയാണ് നിങ്ങളുടെ ഷുഗറെങ്കിൽ ഒരു മാസം കൊണ്ട് തികച്ചും നോർമലാകാൻ വേണ്ടിയിട്ടുള്ള കുറേ ഹോം റെമഡീസാണ് ഞാൻ അതിലിട്ടിരിക്കുന്നത്. എൻ്റെ ഷുഗർ കുറച്ചതാണ് ഞാനതിൽ എഴുതിയിരിക്കുന്നത്. എനിക്ക് അനുഭവമുള്ള ഒരു മരുന്നുമാണ് ഞാനതിലേക്ക് ഇട്ടിട്ടുള്ളത്. അത് നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ച് മാത്രം ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. നിങ്ങൾക്ക് ഒരുപാട് ഉപകാരമുള്ള ഒരു വീഡിയോ ആയിരിക്കും അത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. താങ്ക് യു.